ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു സിൽനാസ് കിച്ചൺ. ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു റെസിപ്പിയിലോട്ട് കിടക്കുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഈ വീഡിയോസ് ഫുള്ളായിട്ടും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടുകൊണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കിടക്കാം. ഈ ഒരു റെസിപ്പി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നല്ലോണം ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇത് നല്ലോണം ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഒരു കപ്പ് അളവിൽ 2 കപ്പ് മൈദാമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് സോഡാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ മാവ്. അപ്പോൾ ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ ലൂസായി പോകും. അതുകൊണ്ട് നോക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത്രയും വെള്ളം മതി. ഇനി ഇതൊന്ന് സെറ്റാക്കി എടുക്കണം. ഇനി ഇതിനെ കൈ വെച്ച് നല്ല പോലെ ഒന്ന് ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന രീതിയിൽ ഒന്ന് കുഴച്ചെടുക്കണം. ഇനി ഇത് ഒന്നുകൂടി കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ നല്ല പോലെ ഒന്ന് മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഒരു 30 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഇനി അടുത്തതായി ഇതിലേക്ക് വേണ്ടുന്ന ഒരു കൂട്ട് തയ്യാറാക്കാനുണ്ട്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു 5 തക്കാളി എടുത്തിട്ടുണ്ട്. നല്ലോണം പഴുത്ത തക്കാളി തന്നെ ആയിരിക്കണം. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ അറ്റത്തുള്ള ഈ ഒരു ഞെട്ട് ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം മുഴുവനായിട്ടും ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ 5 തക്കാളിയും ഞാനിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ മുഴുവൻ തക്കാളിയും ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെള്ളമൊന്നും ചേർക്കാതെ അരച്ചെടുക്കാം. തക്കാളി ഇപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കാതെ നല്ല നൈസായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് റെഡിയാക്കി എടുക്കാനായിട്ട് സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ചുകൊണ്ട് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നെയ്യ് ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് അരച്ചു വെച്ചിരുന്ന തക്കാളി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 3 ഏലക്ക തല്ലിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ എരിവിന് വേണ്ടിയിട്ടാണിത്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ശേഷം ഒരു 1-2 മിനിറ്റ് നേരത്തേക്ക് ഇതിനൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഈ ഒരു തക്കാളി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് നമുക്ക് ഇതിലേക്ക് മിൽക്ക് മേഡ് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ചെറിയ ടിന്ന് മുഴുവനായും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഒരു കപ്പ് അളവിൽ 2 കപ്പ് അവിലാണ് ഇട്ട് കൊടുക്കുന്നത്. ശേഷം ഇതിലേക്ക് ഇതേ കപ്പ് അളവിൽ തന്നെ 1 കപ്പ് തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ഞാനിതിലേക്ക് മിൽക്ക് മേഡിൻ്റെ മധുരം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ മധുരം പോരാ എന്നുണ്ടെങ്കിൽ നോക്കിയതിന് ശേഷം ആവശ്യത്തിന് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കുന്നുണ്ട്. ശേഷം ഇനി ഇതിലേക്ക് ടുട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇട്ട് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതില്ലെങ്കിലും കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. വീഡിയോയ്ക്ക് ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം ഇട്ട് കൊടുത്തതാണ്. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഉരുളകളാക്കി ഒന്ന് മാറ്റി വെച്ചേക്കണം. ഇനി നേരത്തെ കുഴച്ച് വെച്ച മാവിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൽ നിന്നും ഓരോന്നും ഉരുളകളാക്കി മാറ്റുന്നുണ്ട്. ഇപ്പോൾ എല്ലാ മാവും ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഒരു മാവ് എടുത്തുകൊണ്ട് ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന പോലെ ഒന്ന് പരത്തിയെടുക്കാം. ഇനി ചപ്പാത്തിക്കൊക്കെ കറക്റ്റ് ഒരു ഷേപ്പിൽ തന്നെ പരത്തിയെടുക്കുന്ന അതേപോലെ തന്നെ ഷേപ്പായി കിട്ടിക്കൊള്ളണം എന്നൊന്നുമില്ല. നല്ലോണം ഒന്ന് പരത്തിയെടുത്താൽ മാത്രം മതി. മാത്രമല്ല ഈ ഒരു സ്നാക്സ് തയ്യാറാക്കാൻ വേണ്ടി ഇതിൻ്റെ ഡിസൈനിന് കറക്റ്റായിട്ട് തന്നെ വട്ടത്തിൽ തന്നെ കിട്ടണമെന്നൊന്നുമില്ല. ഇതുപോലെ ആയിരുന്നാലും കുഴപ്പമില്ല. ഇതുപോലെ തന്നെ എല്ലാ മാവും പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഒരെണ്ണം ഞാൻ ചെയ്ത് കാണിക്കാം.
ഇതുപോലെ പരത്തി വെച്ച മാവിൻ്റെ നടുഭാഗം ഒന്ന് ലൂസാക്കിക്കൊണ്ട് കൂട്ടിപ്പിടിച്ച് ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുക്കാം. ഇനി നടുഭാഗം ഒന്ന് അമർത്തി പ്രസ് ചെയ്ത് വെക്കാം. ശേഷം നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കൂട്ട് ഇതിലേക്ക് ഉരുട്ടി വെച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ മാവിൻ്റെ ഓരോ മൂലയും ഇതുപോലെ ചരിച്ച് ചരിച്ച് വെച്ചു കൊടുക്കാം. ഇനി ഈ ഒരു ഭാഗം ഒന്ന് ഇവിടെ ചുരുട്ടി വെച്ചു കൊടുക്കാം. ശേഷം ഒന്ന് അമർത്തി കൊടുക്കണം. ഇനി ഇതിനെ തിരിച്ചു പിടിച്ചുകൊണ്ട് ഇതിൻ്റെ കറക്റ്റ് ഷേപ്പ് കിട്ടാൻ വേണ്ടി ഒന്ന് കറക്കിയെടുക്കാം. ഇനി ഇതിൻ്റെ നടുക്കൊന്നൊരു ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിലേക്ക് ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ ഒരു സ്നാക്സ് കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇപ്പോൾ മുഴുവൻ മാവും ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ച് തിളപ്പിച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു തട്ടിലേക്ക് എല്ലാം ഒന്ന് അടുക്കി വെച്ച് കൊടുക്കാം. ഇപ്പോൾ മുഴുവനായിട്ടും ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് വേവുന്നതിനുള്ള സമയമായിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു വെറൈറ്റി സ്നാക്സ് ആണിത്. എല്ലാവരും ട്രൈ ചെയ്യണം. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ വീഡിയോസ് ഉടനടി കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. താങ്ക് യു ഫോർ വാച്ചിങ്.